ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്പാക്സ് എന്ന് വെച്ചാൽ അതെന്ന് വെച്ചിട്ട് ഞാൻ അധികം കളിക്കാറില്ല. അത് വെച്ച് നമ്മൾ കളിച്ച് നോക്കുവാണ്. ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലായിട്ട് പോയാലോ മച്ചാമാരെ. Jumping on my dick, I know she like it 'cause she അപ്പോൾ ഗൈസ്, ഞാൻ നല്ലൊരു കളി കളിക്കാൻ വേണ്ടി കയറിയപ്പോഴത്തേക്കും മുടിഞ്ഞലാകെ കളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ കണ്ടോ 400ഒക്കെയാണ് MS നിൽക്കുന്നത്. കളിക്കാൻ കയറിയപ്പോൾ പറ്റുന്നില്ല, 900 MS ഒക്കെയാണ് കയറുന്നത്. ഇതെങ്കിലും കാണും, ഞാൻ ബോറടിപ്പിക്കുന്നില്ല, കണ്ടൊന്നുമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കണ്ടിട്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് പറഞ്ഞേക്കാം, ഞാൻ അതേപോലെ വീഡിയോ ചെയ്യാം കേട്ടോ. എന്നാൽ ശരി, ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.